ഓരോ നീക്കവും വളരെ ബുദ്ധിപൂർവം ആയിരിക്കണം. പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ. അഞ്ചു മാസം കൊണ്ട് ഞങ്ങൾക്ക് 5 മാസമായി ഞങ്ങൾക്ക് പെൻഷൻ വന്നിട്ട്. സത്യമാണോ ഈ പറയുന്നത്? ആദ്യം കറക്റ്റാ കിട്ടുമായിരുന്നു, പിന്നെ പിന്നെ എല്ലാം 12-ാം തീയതി 2 മാസമായി. അതിന് പിറ്റേ മാസത്തെ പകുതി ആവുമ്പോ വരും. ഇതൊക്കെ എന്ത്? മുമ്പത് പോലെ 3 മാസം 4 മാസം കൂടുമ്പോ 2 മാസത്തേരം ഇങ്ങനെ കുടിച്ചായിട്ട് വന്നു കൊടുക്കാൻ. കൊറോണ വന്നപ്പോ നമുക്ക് അതേ മാസത്തിൽ കിട്ടിക്കൊണ്ടിരുന്നു. അതിന് ശേഷം ഇപ്പൊ ഓണം കഴിഞ്ഞ് പിന്നെ 5 മാസമായി. തരുമ്പോ 1 മാസം 2 മാസത്തെ കിട്ടും. അതിനുശേഷം ഇപ്പൊ 5 മാസമായി. എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല? ഞങ്ങൾ ആരടുത്തും പോവാനൊക്കെ ഇല്ലായിരുന്നു, ആരടുത്തും പോയിട്ടും ഇല്ല. പിന്നെ അനുഭവിച്ചോട്ടാ. ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ, അവൻ ഇപ്പം കാണിക്കുന്ന തെണ്ടിത്തനാണ് കാണിക്കുന്ന. അന്താറ് ഇന്താറ് ഏഴാറ് ആറാറ് എന്നും പറഞ്ഞും കൊണ്ട് പിരിച്ചു പറക്കുന്ന ഈ പൈസ, ഈ തെണ്ടിയിലെ മോയ്, ഈ പാവപ്പെട്ട പിച്ച പൈസ കൊടുക്കാറുണ്ട് മോയ്. ഒരു കൈവതം നാട്ടിക്കരുത്. വേണമെങ്കിൽ റേഷൻ പോലും കൊടുക്കണില്ല, പെൻഷനും ഇല്ല, റേഷനും ഇല്ല, തൊഴിലുറപ്പ് പൈസയും ഇല്ല. ജനങ്ങളെ കൊന്നു തന്നെയാണ് അവൻ. ഇത് കേരളമാണ്. പിന്നെ വിധവ പെൻഷൻ വാങ്ങുന്നവർ, ഭർത്താവ് മരണപ്പെട്ട് അവർക്ക് കിട്ടുന്ന ആകെ കിട്ടുന്ന ഒരു സഹായം എന്ന് പറഞ്ഞാൽ വിധവ പെൻഷനാണ്. ആ വിധവ പെൻഷനിൽ അവർ കഴിഞ്ഞ പ്രാവശ്യം 2 മാസത്തെ പെൻഷൻ കട്ട് ചെയ്ത് കളഞ്ഞു, അതുപോലും അവർക്ക് തിരിച്ചു കിട്ടിയിട്ടില്ല ഇതുവരെ. ആണോ? 6 മാസത്തെ പെൻഷൻ മുടക്കം വരുമ്പോ ഇലക്ഷന്റെ സമയമാകുമ്പോഴത്തേക്കും ഒരു 2 മാസത്തെ പൈസ കൊടുക്കുമായിരിക്കും, അത് പ്രതീക്ഷിക്കുന്നു. അല്ലെ, ഐഡിയ വേണം, ഐഡിയ. ഐഡിയ ഉണ്ടെങ്കിൽ കൊതുകിനെ ഒരു 2 മാസത്തെ പെൻഷൻ കൊടുത്ത് അവരുടെ വാടിപ്പിച്ച് വോട്ട് ചെയ്യാനുള്ള ഒരു സംവിധാനം, അത് തന്നെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തിനും വളം വെച്ചു കൊടുത്ത് നിങ്ങളല്ലേ, ഇനി തളച്ചു വളർന്നുകൂടി കണ്ടോളുക. വീണ്ടും LDF വരും, എല്ലാരെയും ശരിയാക്കും.